ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്ക് റെസിപ്പി ആയാലോ. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഉരുളൻകിഴങ്ങാണ്. ഞാനിവിടെ 2 ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് കട്ടകളും തരികളൊന്നും ഇല്ലാതെ നല്ലോണം ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പച്ചമുളക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്താണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കടലമാവാണ് കേട്ടോ. കടലമാവ് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചുകൂടെ അരിപ്പൊടി ചേർക്കേണ്ടേ വരും. അല്ല കുറച്ച് തിക്കായി വരികയാണെങ്കിൽ ഒരു നുള്ളു വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ മുളക് പൊടി. ഇനി ഇത് കൈ വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത ശേഷം അത്യാവശ്യം മീഡിയം സൈസുള്ള ബോൾസ് മാവാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നീളത്തിലുള്ള ഒരു ഷേപ്പാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി എല്ലാതും ഇതുപോലെ ആക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കുക. നന്നായി ചൂടായ എണ്ണയിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ നന്നായി ചൂടായിരിക്കണം കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണമല്ലോ. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ഓരോ സൈഡും വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാ സൈഡും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാതും നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അധികം എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന എണ്ണക്കടികളാണ് കൂടുതലും എണ്ണ ഒരുപാട് വലിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇനി ഈ ഒരു രീതിയിൽ വേണ്ട, ഫ്രൈ പാനിൽ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് ഓയിലൊന്നും ആക്കിയിട്ട് ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും കൂടെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.